കേരളത്തിൽ ഇന്ന് ഈ ഒരു പമ്പിൽ വരുന്ന എല്ലാ ഡെലിവറി ബോയ്സിനും ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ ഫ്രീ ആയി നിറച്ചു കൊടുത്തു. കാരണം പെട്രോൾ ഡീസൽ വിലയിൽ കേരളം രാജ്യത്ത് ഒന്നാമത്. സംസ്ഥാനത്ത് പെട്രോളിനും ഡീസലിനും നാളെ മുതൽ 2 രൂപ അധികം നൽകും. സാധാരണ ഒന്നോ രണ്ടോ ആളുകളേക്കാണ് ഏപ്രിൽ ഫുൾ ഒരാൾക്ക് പറ്റിക്കാൻ പറ്റുക. ഇതിപ്പോ കേരളത്തിലെ ജനങ്ങളെ മൊത്തം 3.5 കോടി. ദക്ഷിണേന്ത്യയിൽ പെട്രോൾ ഡീസൽ വില ഏറ്റവും കൂടുതൽ കേരളത്തിൽ. ഇതിന്റെ എല്ലാത്തിനിടയിൽ വളരെയധികം കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വളരെയധികം കഷ്ടപ്പെടുന്ന ഫുഡ് ഡെലിവറി ടീം. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത ആ ഇനിഷ്യേറ്റീവ് ഒരു നാടിന് മുഴുവൻ നമ്മുടെ ഓട്ടോ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഫ്രീ ആയിട്ട് പെട്രോൾ അടിച്ചു. നമ്മുടെ ഈ ഒരു ചെറിയൊരു ഇനിഷ്യേറ്റീവ് പല പല ആൾക്കാരെ ഏറ്റെടുത്ത് സ്നേഹത്തോടെ നടത്തുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് കാരണം പല പല ആൾക്കാർക്ക് സഹായം എത്തുന്നുണ്ട്. നന്ദി. ഇന്ന് നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് നമ്മുടെ കൂടെ 2 ഗസ്റ്റ് ഉണ്ട്. കാർത്തിക്, നൈനിത. പറഞ്ഞ പോലെ അത്ര എളുപ്പമല്ല, ബിക്കോസ് ഞാൻ ഈ ഒരു പ്രോജക്ട് ചെയ്തോണ്ട് എനിക്ക് കറക്റ്റ് സംഭവം എന്താണെന്നറിയാം. ഇപ്പം എല്ലാരും കൂടി വരും, ഇവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അടിക്കറിയാവോ? പെട്രോൾ അടിക്ക അറിയാവോ? പെട്രോൾ അടിക്ക അറിയില്ല. എന്താവുമ്പോ എന്തോ പെട്രോൾ ഫ്രീ ആയിട്ട് കുറച്ചുകൂടി എക്സ്ട്രാ കിട്ടിയിരിക്കും. നെക്ക് ഒരു സ്പേസ് പോലും മിച്ചമാകില്ല. നൈനിത, ഫുള്ള് ഫുള്ള്. ആ കുറച്ച് ഉലുക്കി ഒഴുക്കി. ആ ഓക്കെ, പെർഫെക്റ്റ്. ഹൗ ഡു യു ഫീൽ? അമേസിംഗ്. പ്രൊഫഷണൽ ആകാൻ ചെയ്യട്ടെ, സ്പീഡ് അപ്പ് ആണ്. കാരണം ഇത്രയും പേര് ക്യൂ നിന്ന് കാര്യമില്ല. പെട്രോളിന്റെ വില വെച്ചപ്പോൾ നമുക്ക് ഇതായിട്ട് കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തോന്നണം. പക്ഷേ ഇപ്പം ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷം. ഫുൾ ടാങ്ക് പെട്രോൾ വന്നു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ആ വണ്ടി നിറഞ്ഞ് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു. ഈ ഫുൾ ടാങ്ക് കൊണ്ടിട്ട് ചേർന്ന് എത്ര നോർമലി ശരാശരി? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ കളിച്ചാലും ഇപ്പോൾ നമുക്കൊരു 2 ആഴ്ച കൺഫേം ആയിട്ട് ഓടാൻ പറ്റും. 2 ആഴ്ച നമുക്ക് നോക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ് ഞാൻ ഇവരോട് നിങ്ങളുടെ കൂടെ പണിക്ക് കയറിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു രക്ഷയില്ലാത്ത ഹാർഡ് വർക്ക് ചെയ്ത് നോക്കിയാൽ കീപ് റോക്കിങ്, തീർന്നില്ല. നമ്മുടെ സ്വന്തം ഓട്ടോചേട്ടന്മാരില്ലാതെ എന്ത് ഫ്രീ പെട്രോൾ പമ്പ്? ഡീസൽ നിങ്ങൾ അടിച്ചതന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല കാര്യം, നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തതില്. സെറ്റപ്പ് നമ്മൾ എപ്പോഴും കണ്ടിരിക്കുന്നതാണല്ലോ പരിപാടി. ഇത് ഫുൾ അടിച്ച് ഒരു തുള്ളി പോലും സ്ഥലം കാണല്ല. സമ്മതിക്കണം എല്ലാരും. ബൈ ദ വേ, ഞാൻ കാണിച്ചു നമ്മുടെ ഫിലിമിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും ആക്ട്രസ് ആണ്. ഒരു കിടിലം പാടാൻ പറ്റുന്ന അതും നമ്മുടെ സ്വിഗ്ഗി സൊമാറ്റോ ഇവൻ ഡെലിവറി ബോയ് ആയിട്ടാണ്. ഒരു അടിപൊളി സിനിമയാണ്. എന്താ റിലീസാണ് പടത്തിന്റെ പേര്? താരം തീർത്ത കൂടാരം എന്നാണ് പടം. ഈ വരുന്ന വിഷയം April 14 നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ റിലീസാണ്. ഏപ്രിൽ? അതെ, ഈ വരുന്ന April 14. ഇപ്പൊ ഇപ്പോ ഓക്കെ, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ. ഏലം സോ ഹാപ്പി. സ്വിഗ്ഗി ടൊമാറ്റോ ഐ മീൻ ഫുഡ് ഡെലിവറി ബോയ് ആയിട്ടാണ്. അപ്പൊ ഈ ഹീറോയിൻ നൈനിതയാണ്. നൈനിതയുടെ ക്യാരക്ടർ പേര് ഇതയ എന്നുള്ളതാണ്. ഇതയ, യുവർ എക്സ്പീരിയൻസ് ഓഫ് ദ മൂവി? സെയിം തിങ്, ഡെലിവറിയാണ് ഞങ്ങളുടെ പണി. ആൻഡ് എന്നുവെച്ചാൽ ഹാർഡ് വർക്കാണ് ആക്ച്വൽ ലൈഫിൽ ആൾക്കാർ ചെയ്യുന്നതെന്നുള്ള ഇന്ന് മനസ്സിലായി. ഇത്ര വെയിലത്ത് ഉള്ള പണി. അതേ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പടം ഒരു ഫാമിലി ലവ് സ്റ്റോറിയാണ്. അപ്പോൾ നമ്മുടെ പടം നമ്മൾ തന്നെ ഒരുപാട് തള്ളണം. അപ്പോൾ ആളുകൾ കണ്ടിട്ട് പറയട്ടെ. പിന്നെ അപ്പോൾ ബ്രോ എന്തായാലും ഫസ്റ്റ് ഡേ കണ്ടിട്ട് അഭിപ്രായം പറയുമല്ലോ. ഫസ്റ്റ് ഡേ കണ്ടിട്ട് അഭിപ്രായം പറയുകയും ചെയ്യും. അടുത്ത സിനിമയിൽ ഞാനും വരികയും ചെയ്യും. നിങ്ങൾക്കും വേണം പെട്രോള്, ഞാൻ തരും. ഒരു ജില്ലക്ക് മൊത്തം കൊടുത്താൽ ഞാൻ തരും പെട്രോള് ചേച്ചിക്ക്. നിങ്ങൾക്ക് നമ്മളെ അറിയാലോ, ഒരു പൂ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പൂങ്കാവനം കൊടുക്കും. അങ്ങനെ നമ്മൾ പമ്പിലുള്ള എല്ലാ ജീവനക്കാർക്കും ഫുൾ ടാങ്ക് കൊടുത്തു കേട്ടോ. താരം തീർത്ഥ കൂടാരം April 14 റിലീസാണ്. സോ എല്ലാവരും കയറി സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്ത് കാണുക. നമ്മുടെ മച്ചാനെ കാണുക, നമ്മുടെ നൈനിതനെ കാണുക. ബെസ്റ്റ് വിഷസ്. ഓക്കെ, ഈ പടം നമ്മൾ പൊളിക്കും.